ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ എല്ലാവരുടെ വിശേഷങ്ങളും എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വന്നത് രാവിലത്തെ ബാക്കിയുള്ള ദോശമാവ് കൊണ്ട് നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ രാവിലത്തെ ദോശമാവ് ബാക്കിയുള്ളത് ഞാൻ എടുത്തു വെച്ചതാ കേട്ടോ. വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഈ ദോശമാവ് കൊണ്ട് ഇതാ നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഈ ഒരു അപ്പത്തേക്ക് വേണ്ടിയത് ഇതാ ഒരു 2-3 ആണി ശർക്കര കേട്ടോ. ശർക്കര നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇതാ കുറച്ച് പഞ്ചസാര ആയാലും പ്രശ്നമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് ഞാൻ കുറച്ച് ലായനി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ്. അതിക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഈ ഒരു തേങ്ങാക്കൊത്ത് നല്ല രസമാണല്ലോ അപ്പത്തിൽ ഇങ്ങനെ, പിന്നെ പായസത്തിലൊക്കെ ഇങ്ങനെയൊക്കെ അടിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ കളറ് മാറുന്ന വരെ ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരി ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഏകദേശം ഒരു കരുത്തപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു അപ്പം കിട്ടും കേട്ടോ. പിന്നെ അതാ ഞാൻ മിക്സിൻ്റെ ജാറെടുത്ത് മതിക്ക് ദോശമാവ് പറന്ന് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇതിക്ക് വേണ്ടിയത് ഒരു 1.5 ഗ്ലാസ് റവ കേട്ടോ. റവ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു ടെൻഷൻ വേണ്ട, കുറച്ച് ഗോതമ്പ് പൊടി ഈ ഒരു അളവിൽ എടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഞാൻ ഈ ഒരു ദോശമാവ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ 2 ഏലക്കായി, പിന്നെ ഒരു കറാമ്പട്ട ഉണ്ടല്ലോ, പട്ട, അത് മാത്രം കേട്ടോ. ചെറിയൊരു കഷ്ണം മതിയേ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കട്ടെ, ഒരുപാട് വെള്ളം വേണ്ട, കാരണം നമ്മൾ ശർക്കര വെള്ളം തീക്ക് ഒഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഒരു 1/2 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഞാൻ കറക്കി ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. നല്ലൊരു പിന്നെ അധികം അങ്ങോട്ട് ലൂസാവുകയും ചെയ്യരുത്, അധികം അങ്ങോട്ട് ടൈറ്റ് ആവുകയും ചെയ്യരുത്. ഈ ഒരു ലെവലിൽ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ശർക്കര വെള്ളം ഉണ്ടല്ലോ, ചെറിയ ചൂടോട് കൂടി തന്നെ ഒരു അരപ്പെടുത്ത് അരച്ചിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അരപ്പത്ത് അരയ്ക്കുക കഴിഞ്ഞാൽ ചിലപ്പോൾ കല്ലും മുട്ടിയൊന്നും എന്താ അറിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുന്നത്. പിന്നെ വേഗം വേണ്ടി ഇതുപോലെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ, കാരണം ചെറിയൊരു ചൂടുണ്ടാകുമ്പോൾ ഈ ഒരു പൊടിയൊക്കെ കട്ട കുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ്. ഇതുപോലെ കണ്ടോ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കളറ് മാറി ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു റവൊക്കെ ഇങ്ങോട്ട് ഈ ഒരു മാവ് നല്ല രീതിയിൽ ഈ ശർക്കര വെള്ളത്തിൽ പിടിക്കാൻ വേണ്ടി പിന്നെ കുറച്ച് കരിഞ്ജീരകമോ അല്ലെങ്കിൽ പിന്നെ നല്ല ജീരകമോ ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു തേങ്ങാക്കൊത്തും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെറും 5-6 മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ ചില സമയത്തൊക്കെ ഉണ്ടാക്കലുണ്ട്, കുട്ടികളൊക്കെ സ്കൂളിൽ തരാനാകുമ്പോഴത്തേന്. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിന് കുറച്ച് ഓയിൽ അതിട്ട്, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞപ്പോൾ ഇത്തിരി ഏറിപ്പോയതാണ്. ഇതുപോലെ ഒരു തവിയോ 2 തവിയോ, അപ്പോൾ ചെറുതൊക്കെ ആകുമ്പോൾ നല്ല രസമാണല്ലോ, കാണാനും രസമാണ്. അതല്ല പിന്നെ വലുതാകുമ്പോൾ ഒരുപാട് ടൈം വേണമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള എന്താണെന്നോ, ഈ സമയത്ത് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കട്ടെ, കാരണം നമ്മൾ പെട്ടെന്നൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ പാരണ സമയത്തൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മളിത് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോ അപ്പവും ഇതുപോലെ ഇങ്ങനെ ഓരോ തവി ഇങ്ങനെ പാർന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ മൂടി വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല രസമുള്ള അപ്പം കേട്ടോ. കുറച്ച് ഞാൻ ഓയിൽ ഇതുപോലെ ഇങ്ങനെ ഇടിച്ച് കൊടുക്കണം. നെയ്യാലും പ്രശ്നമില്ല കേട്ടോ. അപ്പം നെയ്യിൻ്റെ ചായ ഇവിടെ വല്ലാതെ മക്കൾക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ പാർന്ന് കൊടുക്കുകയാണ്. ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക, കാരണം ഇതിന് മുകൾ ഭാഗം വെന്തിട്ടില്ലെങ്കിലൊക്കെ വേവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ നമ്മളപ്പം ഉഷാറായി കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വെറും 5-6 മിനിറ്റ് മാത്രം മതി. അപ്പോൾ ചില സമയത്ത് ദോശമാവൊന്നും ബാക്കി ഉണ്ടാവില്ലല്ലോ, രാവിലെ തന്നെ അത് ചുട്ടൊക്കെ തീരുമല്ലോ. അപ്പോൾ ഞാനൊരു 1/2 ഗ്ലാസ് അരി ഏറെ കേട്ടോ, കാരണം വൈകുന്നേരം ഒരു വന്നാൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണമല്ലോ. അപ്പോൾ അപ്പോൾ ഇതാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണോ, 1-2 ഉണ്ടായാലും ചായൻ്റെ കടിയാകുമ്പോൾ നല്ല ഉസാറാണല്ലോ. കണ്ടില്ലേ, അടിപൊളിയാണല്ലേ, കാണാനും നല്ല ഭംഗിയാണ്, അതല്ല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ, കാരണം
നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് ഇട്ടാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുമല്ലോ. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ നോക്കി നല്ല ഉസാറായിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒരു ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പിന്നെ ശരിക്കും അങ്ങോട്ട് മുറിക്കാൻ കഴിയാത്തത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല അടിപൊളിയാണ്. നമുക്ക് ആ ചെറിയ നെരിച്ചിലോട് കൂടി തന്നെ നമുക്ക് കിട്ടി കേട്ടോ. ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടായാൽ കുറച്ചും കൂടി ചട്ടിയിൽ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. കണ്ടില്ലേ. അപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.